അമ്മായിന്റെ ജിച്ചുനെ പാൻ ചെയ്യാൻ പോകും. പല പുറത്തുണ്ട് കേക്കൻ്റെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പുറത്ത്. ഇതിലാണ് മുന്തിരിയിലാണ് മുളകാക്കാൻ പോകണ്ടേ. അപ്പം അതിന് നിങ്ങൾ നേരെ ഇടും. നിങ്ങൾ ഈ മുന്തിരിയിലാണ് പാൻ ചെയ്യാൻ പോകണ്ടേ. ഈ മുന്തിരിയിലാണ് മുളകാക്കാൻ പോകണ്ടേ. കുറച്ച് കീഴിൽ വെള്ളം നേടിയ നേരെ വീട്ടിലേക്ക് തരാം. അങ്ങനെ ഈ മുന്തിരിന്റെ ഉള്ളിലേക്കാണ് മുളകാക്കാൻ പോകണ്ടേ. ഞങ്ങൾ ഇതിന് ഉള്ളിലേക്ക് മുളകാക്കിക്കുന്നു. ഞങ്ങൾ ഓണോട് പറയും മുന്തിരി തിന്നത്തെ തീറ്റ മസാലയാണ് ഇന്നത്തെ തുടങ്ങ. അപ്പൊ നമുക്ക് തിന്നാക്കാം. ചെയ്യാൻ പോകുന്നത് മുളക് തെറ്റിക്കാണ്ട് പിന്നോ